എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലെജൻഡ് ജി പി ബോക്സ് ഇറക്കുകയാണ്. അപ്പം ഫസ്റ്റ് സ്പിൻ ഓർത്തിട്ടുണ്ട്. ഓക്കെ, ബേസാണ്. നമുക്ക് ബെക്കൻ പവർ, ഡെൽ പിയറോ, ചെക്ക് ഇൻസാഗിയോ ഒക്കെയാണ് നമ്മളെ ടാർഗറ്റ്. ഓക്കെ, അടുത്ത ട്രൈ. യെസ് ഗൈസ്, ഇറ്റ്സ് എ ലെജൻഡ്. ഫസ്റ്റ് ലെജൻഡ് അടിച്ചിരിക്കുകയാണ്. ആരാന്ന് നോക്കാം. റൈറ്റ് ഫൂട്ടറാണ്. ഇൻസാഗി അല്ല, സ്റ്റീവൻ ജെറാർഡാണ്. എൻ്റെ അടുത്ത് ഓൾറെഡി ഒരു ഐക്കോണിക് കാർഡ് ഉള്ളതാണ് ജെറാർഡിൻ്റെ. അത്ര ഹാപ്പി അല്ല, കുഴപ്പമില്ല, എന്നാലും ഡ്യൂപ്ലിക്കേറ്റ് അല്ല. അപ്പോൾ നമുക്ക് ഇൻബോക്സിൽ കുറേ ജി പി ഉണ്ട്, അതും കൂടി കളക്ട് ചെയ്തിട്ട് സ്പിൻ ചെയ്യാം. നമ്മൾ കുറച്ച് ജി പി ആയിട്ടാണ് നമ്മൾ സ്പിൻ ചെയ്യുന്നത്. ഇൻബോക്സിൽ ഇങ്ങനെ കൂട്ടി വെച്ചതാണ് ഗൈസ്. അപ്പം കുറേ ജി പി കണ്ടാൽ കൊണാമി ലെജൻഡ്സ് ഒന്നും തരില്ല. ഉണ്ട് നമുക്ക് ഇങ്ങനെ ഓരോ ട്രൈ 100,000 വെച്ച് ഇങ്ങനെ ഓരോന്നോരോന്ന് കിടക്കാം. ബാക്ക് ടു ബാക്ക് ലെജൻഡ്സ് ആണോ നോക്കാം. യെസ് ഗൈസ്, ബാക്ക് ടു ബാക്ക് ലെജൻഡ്സ് ആണ്. കഴിഞ്ഞ ട്രൈയിൽ നമുക്ക് ജെറാർഡിന് കിട്ടി. ഓക്കെ, ഗോൾ ബോളാണ്. ഇൻസാഗിയാണ് നമ്മളെ ടാർഗറ്റാണ്. ഓക്കെ ഗൈസ്, ലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളെ നെക്സ്റ്റ് ട്രൈ ഹാട്രിക് ബാക്ക് ടു ബാക്ക് ലെജൻഡ്സ് കിട്ടുമെന്ന് അറിയാം. ശരി, കൊണാമി നമ്മൾ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. വിയറാന്ന് തോന്നുന്നു. യെസ് ഗൈസ്, വിയറ. ബാക്ക് ടു ബാക്ക് 3 ലെജൻഡ്സ് ഗൈസ്. ഓക്കെ, അടുത്ത ട്രൈ എടുക്കാം. ഇനിയും ലെജൻഡ് കിട്ടുമോ നോക്കാം. ഓക്കെ, ബേസാണ്, ഗോൾഡാണ്. അപ്പോൾ നമുക്ക് ഇതുവരെ ഒരു ടാർഗറ്റിനെയാണ് കിട്ടിയത്. ഓക്കെ, അതും ബേസാണ്. ഓക്കെ ഗൈസ്, നമ്മൾ ജി പി കളക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ട്രൈ. ഓക്കെ, ബേസാണ്. ഏതൊരു ഗോൾ ബോളാണ് കിട്ടിയത്. ഓക്കെ, നെക്സ്റ്റ് ട്രൈ. അതും ബേസാണ്. റാഷ്ഫോർഡിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതും ബേസാണ്, ഗോൾഡാണ്. ഓക്കെ, നെക്സ്റ്റ് ട്രൈ ചെയ്യാം. ഓക്കെ, ചെറിയൊരു ലാഗ് അടിച്ച് ലെജൻഡാന്ന് വിചാരിച്ചതാണ്. ഓക്കെ, നമുക്ക് അടുത്ത ട്രൈ ചെയ്യാം. ഇറ്റ്സ് എ ബേസ് ഗൈസ്. കൊണാമിൻ്റെ തേപ്പ് പരിപാടി തുടങ്ങിയിരുന്ന ഒന്ന്. ഓക്കെ, ബേസാണ്. ഒരു ലെജൻഡ് കൊണാമി. ഓക്കെ, ബേസ്. ഓക്കെ, അടുത്ത ട്രൈയിലേക്ക് പോകാം. അതും ബേസാണ് ഗൈസ്. ഏതോ ഒരു സാബിറ്റൈസർ എന്നായിട്ട് പറഞ്ഞ പ്ലെയർ. സാനിറ്റൈസർ ഓളി എൻ്റെ പേര്. സാബിറ്റൈസർ തന്നെയാണ് ഗൈസ്. ഓക്കെ, അടുത്ത ട്രൈ. നാച്ചോനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ജി പി കളക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്ത സ്പിൻ ചെയ്യാം. ജസ്റ്റ് ഞാൻ ഒന്ന് പ്രൊബാബിലിറ്റീനെ ഒന്ന് നോക്കി. ഓക്കെ, പ്രൊബാബിലിറ്റി നോക്കി ലെജൻഡ് കിട്ടി ഗൈസ്. ഓക്കെ, ടാർഗറ്റ് പ്ലെയർ ആണോ എന്ന് നോക്കാം. എനിക്ക് മെയിൻ ടാർഗറ്റ് എന്ന് വെച്ചാൽ ബെക്കൻ പവറാണ് ഗൈസ്. RBയിൽ ആണ് ബെക്കൻ പവറിനെ കെട്ടി കളിപ്പിക്കാം. ഓക്കെ, സാബിന് കിട്ടിയിട്ടുണ്ട്. സാബി അലോൺസോ. ഓക്കെ, നെക്സ്റ്റ് ട്രൈ. ഒന്നും കൂടി നമുക്ക് പ്രൊബാബിലിറ്റി നോക്കാം. ചിലപ്പോൾ ഒരു ലെജൻഡ് അടിച്ചാലോ. ഓക്കെ ഗൈസ്, ബാക്ക് ടു ബാക്ക് ലെജൻഡ്സ്. നേരത്തെ നമുക്ക് ബാക്ക് ടു ബാക്ക് 3 ലെജൻഡ്സ് ആണ്. ഇപ്പോൾ ബാക്ക് ടു ബാക്ക് 2 ലെജൻഡ്സ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ലെഫ്റ്റ് ഫൂട്ടറാണ്. ഹൂ ഇസ് ദാറ്റ്? വാണ്ടർ വാട്ടാണ്. ഇവനൊക്കെ എന്തിനാന്ന് നമുക്ക് തരുന്നു. ഓക്കെ, കൊണാമി നമുക്ക് വേണ്ടാത്ത പ്ലെയറിനൊക്കെ തന്നിട്ട് ജി പി അങ്ങ് എടുക്കുകയാണ്. ലാസ്റ്റാണ് ചിലപ്പോൾ ടാർഗറ്റ് തരാൻ. അത് കൊണാമിൻ്റെ ഒരു സ്വഭാവമാണ്, തേപ്പ്. ഓക്കെ, അടുത്ത ട്രൈ പ്രൊബാബിലിറ്റി നോക്കുന്നുണ്ട്. അത് ബേസാണ്. മാൾലോസിനൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ട്രൈ കിട്ടാം. സെയിം ട്രിക്ക് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ജസ്റ്റ് ഒന്ന് പ്രൊബാബിലിറ്റി നോക്കുന്നതാണ്, എന്നിട്ട് സ്പിൻ ചെയ്യും. ഓക്കെ ഗൈസ്, ഇറ്റ്സ് എ ലെജൻഡ്. ബെക്കൻ പവർ ആയാൽ മതി. ബെക്കൻ പവർ ഓർ ചെക്ക്. ഓക്കെ, റൈറ്റ് ഫൂട്ടറാണ്. ബെക്കൻ പവറാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, മുടിയൊക്കെ കണ്ടിട്ട്. യെസ് ഗൈസ്, ഇറ്റ്സ് ബെക്കൻ പവർ. നമുക്ക് വേണ്ട പ്ലെയറിനൊക്കെ. ഓക്കെ ഗൈസ്, ലെപ്പോർട്ടനെയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ബെക്കൻ പവറിനെ ലോക്കാക്കിയിട്ടുണ്ട്. ഞാൻ കുറേ കാലമായി ബെക്കൻ പവറിനെ കാത്തിരിക്കുന്നു. ബെക്കൻ പവറിന് തന്നെയാണ് ഈ ജി പി ബോക്സ് ഞാൻ കറക്കുന്നത് തന്നെ. അടുത്ത ട്രൈ എടുത്തിട്ടുണ്ട്. അതും ബേസാണ്. ഓക്കെ, നെക്സ്റ്റ് ട്രൈ.
ഓക്കെ, ജി പി വെക്കാം. ഓക്കെ, ഇറ്റ്സ് എ ബേസ് വിങ്സ് ആണ്. അപ്പോൾ എൻ്റെ RB അലക്സാണ്ടർ ആളിനോടാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ ബെക്കൻ ബോർണ ഇടാൻ. ഓക്കെ, ബേസ് ബോട്ട് അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കൊന്ന് അടുത്ത സ്പിന്നിലേക്ക് പോകാം. ഓക്കെ, സ്പിൻ ചെയ്തിട്ടുണ്ട്. ഇറ്റ്സ് എ ബേസ് ഗൈസ്, ഗോൾഡാണ്. ഓക്കെ, സെക്കൻഡ് ലാസ്റ്റ് ട്രൈ ആണ്. സെക്കൻഡ് ലാസ്റ്റ് ട്രൈ. ഇറ്റ്സ് എ ബേസ് ഗൈസ്. ഓക്കെ, ലാസ്റ്റ് ട്രൈ ആണ്. ഒരു ലെജൻഡ് ഇട്ടോ നോക്കാം. ഇല്ല ഗൈസ്, ലെജൻഡ് അല്ല. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഗൈസ്, ബൈ.